हेल्थ हीरोज। हैरी नी എന്താ അവിടെ ചെയ്യുന്നത്? അകത്തേക്ക് വന്ന് എന്നെ കുറിച്ച് സഹായിക്കൂ മോനെ. ഡെൻവർ എനിക്ക് ഇപ്പോ പോടാം, പിന്നെ കാണാം അലിഗേറ്റർ. ശരി ക്രോക്കഡൈൽ. എന്റെ അമ്മ ഭയങ്കര വിശപ്പ്. നിന്റെ അമ്മ അത്യാവശ്യമായി ഒന്ന് ആശുപത്രി വരെ ഒന്ന് പോയതാ. അവിടെ അഡ്മിറ്റ് ആയ ഒരാളെ കാണാൻ വേണ്ടി അത്യാവശ്യമായതുകൊണ്ട് പെട്ടെന്ന് പോയി. അതുകൊണ്ട് ഉച്ചയ്ക്ക് അവൾ നൂഡിൽസ് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓ, ആദ്യം നീ പോയി നിന്റെ കൈകൾ നന്നായി കഴുകിയിട്ട് വരൂ. അതിനു മുൻപായി നിന്റെ ഷൂ ഊരി ആ റാക്കിൽ കൊണ്ടുവയ്ക്ക്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? മുത്തശ്ശി എന്താ ഇങ്ങനെ? നിന്നോട് പോവാനാ പറഞ്ഞത്? ഈ കാരറ്റും സവാളയും എനിക്കൊന്ന് കട്ട് ചെയ്ത് തരാമോ മുത്തശ്ശി? നീ അത് കഴുകിയിരുന്നോ? നൂഡിൽസ് തൊടുന്നതിന് മുമ്പ് നീ നിന്റെ കൈകൾ നന്നായി കഴുകിയിരുന്നോ എന്ന്. ഓ മുത്തശ്ശി, നൂഡിൽസ് വേവിക്കുമ്പോ തന്നെ അത് നന്നായി തിളക്കുന്നതല്ലേ, പിന്നെ എന്തിനാ കൈകൾ കഴുകുന്നത്? ഓ ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട എന്ന്. ആ ഞാൻ എന്തോ കേട്ടതുപോലെ തോന്നിയല്ലോ. ഓ വേണ്ട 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 വേണ്ട. ഇവിടെ ആരോ എന്തോ പറഞ്ഞ പോലെ ഉണ്ടല്ലോ. എനിക്ക് വേണ്ടി കാപ്സിക്കം ഒന്ന് മുറിച്ചു തരാമോ? ഇതെന്തിനാ അമ്മ ഒന്ന് ചില്ലി സോസ് വാങ്ങിച്ചോണ്ട് വന്നല്ലോ. ഓ പ്ലീസ് മതി, നിർത്തൂ മതി. വേണ്ടെന്നല്ലേ പറഞ്ഞത്? നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അല്ല നിങ്ങൾ ആരാ? ഞാനാണ് ഹെൽത്ത് ഫെയറി. എല്ലാവരും വരും ഇങ്ങോട്ട്, എന്നിട്ട് നന്നായി നോക്ക്. ഇതാണ് അണുക്കൾ. ഈ ബാക്ടീരിയയും വൈറസും എല്ലായിടത്തേക്കും വ്യാപിച്ചിട്ടുണ്ട്. നമ്മളെ ചുറ്റിനുമുണ്ട്. നമ്മുടെ വീട്ടിലെ ടേബിളിലുണ്ട്, പാക്കറ്റിലുണ്ട്, ടോയ്ലറ്റ് സീറ്റ്സിലുണ്ട്. പക്ഷെ നമ്മൾക്ക് ഇതൊന്നും കാണാൻ സാധിക്കില്ല. നമ്മൾ ശ്വസിക്കുന്ന കാറ്റിൽ പോലും ഇവറ്റകൾ നിറഞ്ഞു നിൽപ്പുണ്ട്. ഇതിലേതിലെങ്കിലും ഒന്നിൽ നമ്മൾ കൈവച്ചാലുണ്ടല്ലോ, അത് നമ്മുടെ കൈകളിലേക്ക് പറ്റിപ്പിടിക്കും. ആ കൈകൾ കൊണ്ട് നമ്മൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ണിലോ മൂക്കിലോ വായിൽ തൊടുമ്പോൾ ഈ അണുക്കൾ നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും നമ്മളെ രോഗിയായി മാറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കൈകാലുകൾ കഴുകണം, പ്രത്യേകിച്ച് നമ്മൾ പുറത്തു പോയിട്ട് അകത്തേക്ക് വരുമ്പോൾ. അതുമാത്രമല്ലാതെ നമ്മൾ തുമ്മുമ്പോൾ അല്ലെങ്കിൽ ചുമക്കുമ്പോൾ ഒരു തുണി വെച്ച് നമ്മളുടെ മൂക്കോ വായോ നമ്മൾ പൊത്തിപ്പിടിക്കണം. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ തുമ്മിക്കഴിയുമ്പോൾ നമ്മളുടെ കൈ കേൾക്കൂ. ഞങ്ങളെ എല്ലാവരും ബാക്ടീരിയ അല്ലെങ്കിൽ അണുക്കൾ എന്നാണ് വിളിക്കുക. ഞങ്ങൾ നിങ്ങളുടെ ലോകത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലും ജീവിക്കുന്നുണ്ട്. രോഗം പരത്തുന്നവരാണ്, ജനങ്ങളെ രോഗബാധിതരാക്കും. കാരണം ഞങ്ങൾ ആരെ തൊടുന്നുവോ പെട്ടെന്ന് അവർക്ക് സുഖമില്ലാതാകും. ഇവരെ തടഞ്ഞു നിർത്താൻ യാതൊരു വഴിയുമില്ലേ? അതിനായി നമ്മൾക്ക് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതിനാണ് സാനിറ്റേഷൻ സോൾജേഴ്സ്. സാനിറ്റേഷൻ സോൾജേഴ്സ്? അതെ, ഈ ബബിൾ സോപ്പ് സോപ്പ് ഉണ്ടല്ലോ, പിന്നെ ജെൽസ് ആൻഡ് ഫോം, പിന്നെ ഡിസിൻഫെക്ടൻസ് ആൻഡ് സാനിറ്റൈസേഴ്സ്. വാ, നിങ്ങൾക്കൊക്കെ വളരെ നന്നായി ആരോഗ്യപരമായി ഇരിക്കണമെങ്കിൽ എപ്പോഴും നിങ്ങളുടെ കൈകൾ സാനിറ്റൈസർ കൊണ്ട് കഴുകുക. പക്ഷെ അതിനൊക്കെ ചില മുറകളുണ്ട്. ടെഡ് നീ കഴുകിയതുപോലെയല്ല കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ സോപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ കൈകൾ 20 സെക്കൻഡ് നേരത്തേക്കെങ്കിലും കഴുകണം. വരൂ, ഞാൻ കാണിച്ചു തരാം. പുറകിലോട്ടും മുമ്പിലോട്ടും നമ്മളുടെ വിരലുകൾക്കിടയിൽ നന്നായി നമ്മൾ അമർത്തി കഴുകണം. പിന്നെ നമ്മളുടെ നഖങ്ങളും നന്നായി കഴുകണം. എങ്കിൽ മാത്രമേ നമ്മളുടെ കൈകളിൽ നിന്ന് അണുക്കൾ നന്നായി പോവുകയുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ പറയൂ. എന്നിട്ട് നിങ്ങളുടെ കൈകൾ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തുടയ്ക്കണം. പിന്നെ കഥവുണ്ടല്ലോ, നിങ്ങൾ ടിഷ്യൂകൾ ഉപയോഗിച്ച് വേണം അത് തുറക്കാൻ. എന്നിട്ടത് വലിച്ചെറിഞ്ഞു കളയണം. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ വെള്ളവും സോപ്പും ഇല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് സാനിറ്റൈസർ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ റെസ്റ്റ്റൂം പോയി വന്നതിന് ശേഷം തീർച്ചയായും നിങ്ങളുടെ കൈകൾ കഴുകേണ്ടതാണ്. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും നന്നായി കൈകൾ കഴുകണം.
പിന്നീട് നിങ്ങൾ പുറത്തുനിന്നും അകത്തേക്ക് വരുമ്പോൾ, പിന്നെ നിങ്ങളുടെ ഷൂ ഇടുമ്പോൾ, പിന്നെ നിങ്ങളുടെ സാധനങ്ങൾ അതായത് ബോക്സ്, പെൻസിൽ ഇതെല്ലാം തൊടുമ്പോൾ കൈ നന്നായി കഴുകണം. നിങ്ങളുടെ വീട്ടിലുള്ള വസ്തുക്കൾ തൊടുമ്പോൾ, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുമ്പോൾ, കാറിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴും ഹാൻഡ് സാനിറ്റൈസർ നന്നായി ഉപയോഗിക്കേണ്ടതാണ്. എപ്പോഴും നിങ്ങൾ ഡിസ്ഇൻഫെക്റ്റൻസ് അതായത് നിങ്ങളുടെ സർഫേസിൽ, ഗാർഡൻ, പാർക്സ്, ഡോർ നോബ്സ്, ഡോർ ബെൽസ് എല്ലാം ക്ലീനായി സൂക്ഷിക്കേണ്ടതാണ്. ഓ, താങ്ക് യു ഹെൽത്ത് ഫെയറി. ഇനി മുതൽ ഞങ്ങൾ കൈകൾ വളരെ ശ്രദ്ധിച്ചു കഴുകിക്കോളാം. തീർച്ചയായും. ഓ, പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ വേസ്റ്റുകൾ നിങ്ങൾ മൂന്ന് തരത്തിലാണ് പിരിച്ചു വെക്കേണ്ടത്. ആദ്യം ഗ്രീൻ ബിൻ, അതായത് നിങ്ങളുടെ പച്ചക്കറി പഴങ്ങളുടെ വേസ്റ്റുകൾ ഇടണം. പിന്നെയുള്ളത് യെല്ലോ, അതായത് റീസൈക്കിൾ മെറ്റീരിയൽസ് ഇടേണ്ടത്, ലൈക് കാർഡ്ബോർഡ്, പ്ലാസ്റ്റിക്, പിന്നെ ഗ്ലാസുകൾ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റെഡ്, അതായത് കെമിക്കൽ ഐറ്റംസ്, അതായത് ബാറ്ററി സെല്ലുകൾ, ബൾബുകൾ, പിന്നെ കെമിക്കൽ, പോളിഷ്, ഗ്ലൂ. അതെ, എന്തിനാ അങ്ങനെ ഇടണ്ടേ? കാരണം കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് നല്ല വളം ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ഉപയോഗിച്ചാൽ തോട്ടത്തിൽ നല്ല ചെടികളാണ് വളരുന്നത്. ചിലപ്പോൾ ബാറ്ററിയുടെ കെമിക്കലുകൾ മണ്ണിനടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ചെടികളെല്ലാം നശിച്ചു പോകും. ഇതുപോലെയുള്ള കെമിക്കലുകൾ ഹാൻഡിൽ ചെയ്യാനായി സ്പെഷ്യൽ പാൻറുകൾ ഉണ്ട്. അത് മാത്രമല്ലാതെ ഇപ്പോൾ എല്ലാ സെന്ററുകളിലും ഇ വേസ്റ്റ് എന്ന് പറഞ്ഞ് ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഡിസ്പോസലിന് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ സെന്റർ ആണ്. ഇവിടെ മൊബൈൽ ഫോണുകളെല്ലാം റീസൈക്കിൾ ചെയ്യും. ഇവിടെ ലാപ്ടോപ്സ്, ടാബ്ലറ്റ്സ്, ആ ആക്സസറീസ് പോലും റീസൈക്കിൾ ചെയ്യും. കാരണം ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ വളരെ മോശമായ കെമിക്കൽസിനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ എൻവിറോൺമെന്റിനെയും ജീവിതത്തെയും നശിപ്പിക്കും. നിങ്ങളുടെ സിറ്റിയിൽ ഈ സെന്റർ എവിടെയാണെന്ന് കണ്ടെത്തുക. പിന്നീട് ഉറപ്പുവരുത്തുക ഈ വേസ്റ്റിലേക്ക് തന്നെയാണോ നിങ്ങളുടെ വേസ്റ്റുകളെല്ലാം ചെല്ലുന്നതെന്ന്. നമ്മുടെയും ഈ ലോകത്തിന്റെ ആരോഗ്യം നമ്മുടെ കൈകളിലാണ് ഉള്ളത്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലായോ? കൂടാതെ ഇത് അച്ചീവ് ചെയ്യാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ചാൽ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് രക്ഷിക്കാനായി സാധിക്കും. ഇതിലെല്ലാത്തിലും പ്രാധാന്യം ജനങ്ങളെല്ലാം നന്നായി ശ്രദ്ധിക്കുക എന്നതാണ്. നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി നടക്കുന്ന ജനങ്ങളിൽ ഒരാളാണെങ്കിൽ ഞാൻ അവർക്ക് നൽകുന്നു ഈ ഹെൽത്ത് ഹീറോ ബാൻഡ്. നിങ്ങൾ ഇട്ടോളൂ. നിങ്ങൾ ഇപ്പോൾ ഹെൽത്ത് ഹീറോ ആയി. എവിടെയൊക്കെയാണ് ഈ ഹെൽത്ത് ഹീറോസ് ഉള്ളത്? അവിടെ അഴുക്കുണ്ടാവില്ല, വേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ കീടാണുക്കളും ഉണ്ടാവില്ല. ഞാൻ ഒരു ഹെൽത്ത് ഹീറോ ആണ്. ഞാൻ എന്റെ കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകും, സാനിറ്റൈസർ ഉപയോഗിക്കും, അതിനുശേഷം ഡിസ്ഇൻഫെക്റ്റ് ഉപയോഗിച്ച് ഞാൻ വീട് തുടയ്ക്കും. പിന്നെന്താ വീട്ടിലുള്ള ചപ്പും ചവറൊക്കെ മൂന്നായി തരം തിരിക്കും. ഞങ്ങൾ കണ്ടു കഴിയും. ഞങ്ങൾ മരങ്ങൾ കുഴിച്ചിടാൻ പോകുന്നു. ഞങ്ങളാണ് ലോകത്തിന്റെ ഹെൽത്ത് ഹീറോസ്. ഞാൻ വന്ന കാര്യം കഴിഞ്ഞു. ഞാനിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. കാരണം ഇത് നിങ്ങളുടെ ലോകമാണ്, എന്റെ ലോകമല്ല. ഈ ലോകം നിങ്ങൾ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ ഈ പ്രകൃതി രമണീയത്തെ ബാക്ടീരിയസും കൃമികളും ഉപയോഗിച്ച് നശിപ്പിക്കാൻ പോവുകയാണോ, അല്ലെങ്കിൽ ഈ പ്രകൃതി രമണീയത്തെ വൃത്തിയോടുകൂടി നിങ്ങൾ സൂക്ഷിക്കാൻ പോവുകയാണോ എന്ന് നന്നായി തീരുമാനിക്കുക. ഹെൽത്ത് ഹീറോ എന്ന് വെച്ചാൽ നിങ്ങൾ കയ്യിൽ കെട്ടിയിരിക്കുന്ന ഈ ബാൻഡ് അല്ല. ഈ ലോകം രക്ഷിക്കാനായിട്ട് എല്ലാവരും പരിശ്രമിക്കേണ്ട ഒരു കമ്മ്യൂണിറ്റിയാണെന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നിങ്ങൾ മാത്രം ഇത് ചെയ്താൽ മതിയാവില്ല. നിങ്ങൾ മറ്റുള്ളവരോടും ഇത് ചെന്ന് പറഞ്ഞ് അവരെ കൊണ്ടും ഇത് ചെയ്യിപ്പിച്ച് നിങ്ങൾ ഹെൽത്ത് ഹീറോ ആയി മാറണം. എങ്കിലേ നിങ്ങൾ ഹെൽത്ത് ഹീറോ ആകുകയുള്ളൂ. ഞങ്ങളാണ് ഹെൽത്ത് ഹീറോസ്. അതിരിക്കട്ടെ, നിങ്ങളാരാ? ഞങ്ങളോട് കൈ കോർക്കൂ. ഇപ്പോ തന്നെ ലോകത്തെ രക്ഷിക്കൂ.